നമസ്കാരം. കുഞ്ഞുട്ടി കരുവാരക്കുണ്ട് നമ്മുടെ ഗവൺമെൻറ് ഹൈസ്കൂളിൻ്റെ ഗേറ്റിൻ്റെ മുമ്പിൽ. എന്തിനാ വെച്ചാൽ നമ്മൾ 30-ാം തീയതി എന്തായാലും PTA തിരഞ്ഞെടുപ്പ് നടന്നു. അതിൻ്റെ വിവരങ്ങളും കാര്യങ്ങളായിട്ട് നമ്മൾ നമ്മുടെ ചാനലിലിട്ടിരുന്നു. അപ്പോൾ അന്ന് നമ്മുടെ ഈ PTA കമ്മിറ്റി ആരാണ്, SMC കമ്മിറ്റി ആരാണ് ഒന്നും അറിഞ്ഞിരുന്നില്ല. പക്ഷേ ഇന്ന് നമുക്ക് അതിൻ്റെ അതിനുശേഷം 6 ദിവസത്തോളം സ്കൂൾ അവധിയാണ്. അത് കഴിഞ്ഞിട്ട് ഇന്നിപ്പോൾ സ്കൂൾ തുറന്നിട്ട് വൈകുന്നേരം നമ്മുടെ സ്കൂളിൽ വെച്ചിട്ട് അതിൻ്റെ തിരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. അതായത് ആ തിരഞ്ഞെടുത്ത ആളുകളിൽ നിന്ന് PTA പ്രസിഡൻ്റ് ആരാ, SMC ചെയർമാൻ ആരാ എന്നുള്ളത്. എന്തായാലും നമുക്കതിൻ്റെ വിവരങ്ങൾ കാണാം. അവർ ചർച്ച നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വിവരങ്ങൾ PTA പ്രസിഡൻറ്റും അതുപോലെ തന്നെ SMC ചെയർമാനും അവർ തന്നെ പറയട്ടെ. നമുക്ക് വീഡിയോ ക്ലിപ്പിലേക്ക്. കരുവാരക്കുണ്ട് ഹയർ സെക്കൻഡറി സ്കൂളിൽ കഴിഞ്ഞ 30-ാം തീയതി നടന്ന ജനറൽ ബോഡിയുടെ ഭാഗമായിട്ട് PTA SMC തിരഞ്ഞെടുപ്പ് നടക്കുകയുണ്ടായി. 21-22 SMC-യും 21-ാം PTA കമ്മിറ്റിയെയാണ് തിരഞ്ഞെടുത്തത്. കഴിഞ്ഞ ദിവസങ്ങളിൽ അവധി ദിവസമായതുകൊണ്ട് ഇന്ന് അതിൻ്റെ ആദ്യ യോഗം ചേരുകയും PTA പ്രസിഡൻറ്റിനെയും SMC ചെയർമാനെയും വൈസ് പ്രസിഡൻ്റുമാരെയും വൈസ് ചെയർമാൻമാരെയും തിരഞ്ഞെടുക്കുകയുണ്ടായി. PTA പ്രസിഡൻ്റായിട്ട് എൻ്റെ പേര് TM രാജു. എന്നെയും SMC ചെയർമാനായിട്ട് IT അഷ്റഫിനെയുമാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. വൈസ് പ്രസിഡൻ്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് വീട്ടിക്കുന്നത്തുള്ള സിനി TA-യും അതുപോലെ വൈസ് ചെയർമാനായിട്ട് കിഴക്കത്തിലെ ബ്രാഞ്ച് സെക്രട്ടറി രാജുവിനെയും ആണ്. നമ്മുടെ വിദ്യാലയത്തെ അപേക്ഷിച്ച് നോക്കിയാൽ 4000 കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയമാണ്. കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമുക്ക് എന്നും നമ്മുടെ വിദ്യാലയത്തിന് എന്തോരം പ്രവർത്തനങ്ങൾ വന്നാലും തികയാത്ത സാഹചര്യമാണ്. എല്ലാം ഉണർന്ന് പ്രവർത്തിക്കണം എന്നുള്ള ഒരു മുന്നൊരുക്കത്തോടു കൂടി ഞങ്ങളുടെ ആദ്യ യോഗം അവസാനിച്ചിരിക്കുകയാണ്. ഞങ്ങളെ തിരഞ്ഞെടുത്ത ഞങ്ങളുടെ പ്രിയ രക്ഷിതാക്കളോട് എല്ലാ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളുടെ നമ്മുടെ കുട്ടികളോടൊപ്പം PTA-യും SMC-യും എപ്പോഴും ഉണ്ടാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അഷ്റഫ്, അപ്പോൾ രാജുവേട്ടം പിന്നെ തിരഞ്ഞെടുത്ത ആളുകളെ പേരും അംഗങ്ങളെ പേരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി IT അഷ്റഫ് എന്നുള്ളത് ശരിക്ക് സ്കൂളിൻ്റെ ആളുകൾ ആരൊക്കെ എന്നുള്ളത് ശരിക്കും പുറത്തറിയില്ലല്ലോ. ഇപ്പോൾ രാജുവേട്ടൻ എന്ന് പറഞ്ഞാൽ മുൻ പരിചയമുള്ള ഒരാളാണ്. നിങ്ങൾ ശരിക്കും ആദ്യമായിട്ടാണോ ഈ ഒരു? ഞാനിതിൽ ഫസ്റ്റാണ്, ആദ്യമായാണ്. അപ്പോൾ കമ്മിറ്റിയിൽ, സ്കൂളിൻ്റെ കമ്മിറ്റിയിൽ ആദ്യമായിട്ടാണ് വരുന്നുള്ളത്? സ്കൂൾ കമ്മിറ്റിയിലും നാട്ടിൽ തന്നെ ഞാൻ കുറേ കാലത്തിന് ശേഷമാണ്. പ്രവാസം, അതെ അതെ, പ്രവാസിയാണ്, പുനരധിവാസവുമായി വന്നാണ് വന്നതാണ്. അപ്പോൾ നാട്ടിൽ സെറ്റ് ആകണം. ഇവിടെ വന്നപ്പോൾ നമ്മളൊരു സ്വാഭാവികമായിട്ടും നമ്മൾ സമൂഹത്തിൻ്റെ ഓരോ വിഷയങ്ങളിലെ അല്ലെങ്കിൽ അതിൻ്റെ സമ്പർക്കം പുലർത്തുക എന്നുള്ളൊരു ഒരു ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ടല്ലോ. അതെ, തീർച്ചയായിട്ടും. വേറെ അത്രയും കൊല്ലം ഗൾഫിൽ നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ നാടിലൂടെ ചെയ്യേണ്ട കാര്യങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ നിങ്ങളെ പേരും ഇപ്പോൾ രാജുവേട്ടൻ പേര് പറഞ്ഞു. അപ്പോൾ നിങ്ങളെ പേര് നിങ്ങൾ പറയണം, അതറിയണം. അല്ല, ഈ വീഡിയോ നമ്മൾ നാട്ടിലാണോ അതോ പുറത്തേക്ക് പോകും? ഈ നാട് സോഷ്യൽ മീഡിയ 36 വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്, അതുപോലെ തന്നെ യൂട്യൂബ് ചാനല്. അപ്പോൾ ഫേസ്ബുക്ക് ഞാൻ പറയല്ല, പറയാം. ഈ നാട്ടിലുള്ള ആളുകൾക്ക് വേണ്ടി തന്നെ എന്നെ ഒന്ന് പരിചയപ്പെടുത്തേണ്ടത്. കാരണം ഞാൻ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളെ പരിചയമില്ല. നിങ്ങൾ പറയുന്നത് തന്നെ നിങ്ങളെ പേരെന്ന് പറയാം. പ്രസ്തുത IT അഷ്റഫ്. IT അഷ്റഫ്, ഓക്കെ. അപ്പൊ ഇനി എന്താണ് നിങ്ങളെ പരിപാടി? അല്ല, ഞാൻ ഈ ഫീൽഡിൽ തന്നെ തികച്ചും പുതുതാണ്. പക്ഷേ കരുവാരക്കുണ്ടിൽ പുതിയ ആളല്ല. കരുവാരക്കുണ്ട് സ്കൂളിന്റെ കാര്യങ്ങളിലും ഞാൻ പുതിയതല്ല. അത് പഠിക്കാവുന്നതാണ്. ഇതിന്റെ വിദഗ്ധരോട് കാര്യങ്ങൾ അവതരിപ്പിക്കുകയും അതിന്റെ ശാസ്ത്രീയമായി അതിനെ പഠിച്ചെടുക്കുകയും നല്ല പരിഹാരം കാണാവുന്ന വളരെ വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള കുറേ ടീം ഇതിലുണ്ട്. PTA കമ്മിറ്റിയിലുണ്ട്, SMC-യിലുണ്ട്, പിന്നെ അധ്യാപകരെ ഗ്രൂപ്പ് നിന്നുണ്ട്, പിന്നെ പഞ്ചായത്ത് മെമ്പേഴ്സ് ഉണ്ട്. അങ്ങനെ വിവിധ കാറ്റഗറിയിൽ പെട്ടിട്ടുള്ള ഇതിൻ്റെ പ്രവർത്തന സജ്ജമായ ഒരു ഒട്ടേറെ പേർ ഇതിന് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ കാര്യങ്ങൾ പഠിക്കുകയും രക്ഷിതാക്കളോട് അറിയിക്കേണ്ടത് അറിയിക്കുക, അല്ലെങ്കിൽ മറ്റ് അതോറിറ്റിനോട് അറിയിക്കേണ്ടതും ഒക്കെ അറിയിച്ച് അതിന് വളരെ എഫക്റ്റീവായ കാര്യങ്ങളിലേക്ക് നമ്മളിതിൻ്റെ
പ്രവർത്തനങ്ങളെ എത്തിക്കുക. ആത്മവിശ്വാസമുണ്ട്. കാണാം. എന്തായാലും അപ്പൊ എന്തായാലും പുതിയ കമ്മിറ്റി നമ്മുടെ സ്കൂളിന് ഒരുപാട് കാര്യങ്ങൾ ഇനിയും രാജേട്ടൻ പറഞ്ഞ മാതിരി ഒരുപാട് കാര്യങ്ങൾ ഇനിയും ചെയ്തു തീർക്കാണ്ട് നമ്മുടെ സ്കൂൾ വികസനങ്ങളിൽ ഓരോരോ സംഭവങ്ങളായിട്ടും നമ്മൾ വിദ്യാഭ്യാസമായിട്ടും മുൻമന്തിയിൽ നിന്നുകൊണ്ട് പോവുകയാണ്. ഏതായാലും എല്ലാവിധ ആശംസകളും നമ്മുടെ കരുവാരകുണ്ടിൻ്റെ ഒരു ചാനലായതുകൊണ്ട് എല്ലാവിധ ആശംസകളും. അപ്പോൾ ഇനി നമുക്ക് എന്തെങ്കിലും പരിപാടി പ്രോഗ്രാം ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിലൂടെ കാണാം, കേൾക്കാം, അറിയാം എൻ്റെ ശൈലി എൻ്റെ ഭാഷയിൽ. അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. നന്ദി, നമസ്കാരം.